ശാന്തി. ഇന്നൊരു കൊച്ചു കഥയിലൂടെയാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ ഒരു പ്രഭാതത്തിൽ ഒരു സിംഹം എഴുന്നേറ്റ് തൻ്റെ നാച്ചുറലായിട്ടുള്ള എല്ലാ വ്യായാമങ്ങളും കഴിഞ്ഞു. അന്ന് സിംഹത്തിൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊരു ചിന്ത വന്നു. അങ്ങനെ സിംഹം കുറച്ച് കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു കുഞ്ഞൻ മുയലിനെ അവിടെ കണ്ടു. ആ, ഇന്നൊരു മുയൽ മതി ബ്രേക്ക്ഫാസ്റ്റ് എന്ന് സിംഹം ചിന്തിച്ചു. അങ്ങനെ സിംഹത്തിൻ്റെ കണ്ണുകൾ മുയലിൻ്റെ മേലെ വന്നപ്പോൾ മുയലിന് ഉള്ളിൽ ടച്ചിങ് വന്നു. എന്നതാ സിംഹം കണ്ടിരിക്കുന്നു. തൻ്റെ ജീവന് വേണ്ടി കൊതിച്ചുകൊണ്ട് ആ മുയൽക്കുട്ടൻ കുതിച്ചോടി. സിംഹം തൻ്റെ ആഹാരം എനിക്ക് കിട്ടിയേ പറ്റുമെന്നുള്ള വാശിയിൽ സിംഹം ഈ മുയലിൻ്റെ പിന്നാലെ ഓടി. ഇത്രയ്ക്കും ശക്തനായിരിക്കുന്ന സിംഹത്തിന് ആ ഒരു കുഞ്ഞൻ മുയലിനെ പിന്നാലെ ദാ പിടിച്ചു പിടിച്ചില്ല എന്നുള്ളവർ ഓടുകയാണ്. അവസാനം ആ മുയലുകൂട്ടൻ തൻ്റെ ഒരു മാളം കണ്ടെത്തി ആ മാളത്തിനുള്ളിൽ ഒളിച്ചു. സിംഹത്തിനാകെ വിഷമമായിപ്പോയി. ഇത്രയും വലിയ സിംഹരാജാവായ എനിക്ക് ഈ ഒരു കുഞ്ഞൻ മുയലിൻ്റെ പിന്നാലെ ഓടിയെത്തി പിടിക്കാൻ പറ്റിയില്ലെന്നോ? അപ്പോൾ സിംഹം പുറമെന്ന് പറയുകയാണ്, ഞാൻ നിനക്ക് വാക്ക് തരുന്നു, നീ പുറത്തു വന്നാൽ നിന്നൊരു കാരണവശാലും ഞാൻ കൊല്ലില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് നിന്നെ ഒന്ന് അറിയേണ്ടിയിരിക്കണമെന്ന്. അപ്പോൾ മുയൽ പതുക്കെ പുറത്തു മൂക്ക് മാത്രം പുറത്തേക്ക് കാണിച്ചുകൊണ്ട് ചോദിച്ചു, എന്താണ് രാജാവേ, അങ്ങക്ക് എന്താണ് അറിയേണ്ടതെന്ന്? അല്ല, ഇത്ര ശക്തനായിരിക്കുന്ന സിംഹം നിന്നെ പിടിക്കാൻ ഞാൻ പിന്നാലെ ഓടിയിട്ടും ഈ ഒരു കുഞ്ഞൻ മുയലായി നിനക്ക് എന്നെ തോൽപ്പിച്ച് നിൻ്റെ മാളത്തിൽ കയറാൻ പറ്റിയല്ലോ, എന്താണ് നിൻ്റെ ശക്തിയുടെ രഹസ്യം എന്ന് ചോദിക്കുക. അപ്പോൾ മുയൽ ഉത്തരം പറയും, രാജാവേ, അങ്ങ് ഓടിയത് അങ്ങയുടെ ആഹാരത്തിന് വേണ്ടി മാത്രമാണ്, അതേസമയം ഞാൻ ഓടിയത് എൻ്റെ പ്രാണന് വേണ്ടിയാണ്. നമ്മുടെ മനസ്സിനുള്ളിൽ നിന്ന് എൻ്റെ ഉദ്ദേശം എത്രമാത്രം ആവശ്യമായതെനിക്കുണ്ടോ അതാണ് നിങ്ങളുടെ മുന്നോട്ട് ഉപബോധ മനസ്സിന് ശക്തിയെ ഉൽപ്പാദിപ്പിക്കുന്നതും മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾക്ക് കാരണമാക്കുന്നതും. ഇനി ഇതൊരു കഥയാണെങ്കിൽ കഥ പോട്ടെ, വേറൊരു ഉദാഹരണം ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാണ്. ഒരാൾ പനി പിടിച്ച് തീരെ വയ്യ. അന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് അവിടെ തന്നെ കിടന്നാലോ എന്ന് തോന്നുന്ന രീതിയിലുള്ള ക്ഷീണം. എങ്ങനെയൊക്കെയോ ട്രെയിൻ പിടിച്ചിറങ്ങി തൻ്റെ വീട്ടിലേക്കുള്ളതായിട്ടുള്ള വഴിയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വലിയൊരു നായ, ഒറ്റക്കടിക്ക് വേണമെങ്കിൽ കഴുത്ത് ഞെരിക്കാൻ പറ്റുന്ന പോലുള്ള വലിയൊരു നായ ഇയാളുടെ പിന്നാലെ ഓടി വരുന്നത് ഇയാൾ കാണുകയാണ്. അത് കണ്ട മാത്രമയാൾ എന്താ ചെയ്യുക? പിന്നെ ഒരു സെക്കൻഡ് പോലും വൈകാതെ അയാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടും. ശരിയല്ലേ? ചിന്തിച്ചു നോക്കിയ, അതോ എനിക്ക് പനിച്ചിരിക്കുക, എനിക്ക് ഓടാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുമോ, എന്നെ കടിച്ചോട്ടെ നായ? ഇല്ല. ആ സമയത്ത് പനിച്ച് വിറച്ച് നടക്കാൻ വയ്യാത്ത അവസ്ഥയിൽ ഏതോ ഇതിൽ വേച്ച് വെച്ചാൽ മുന്നോട്ട് പോണ്. ആ സമയത്ത് പിന്നിൽ നിന്ന് നായ വന്നപ്പോൾ എവിടെ നിന്ന് അവർക്ക് ശക്തി കിട്ടി? എങ്ങനെ ഓടാൻ സാധിച്ചു? എൻ്റെ ലക്ഷ്യം എൻ്റെ ജീവൻ രക്ഷിക്കലാണ് എന്നൊരവസ്ഥ വന്നാൽ അവിടെ എല്ലാ പ്രതിസന്ധികളെയും മറന്നുകൊണ്ട് സ്വന്തം ഉപബോധ മനസ്സിലുള്ള ശക്തി ഉണർന്നു വരും. ശരീരത്തിൻ്റെ ശക്തിയല്ല യഥാർത്ഥമായിരിക്കുന്ന ശക്തി, നമ്മുടെ മനസ്സിൻ്റെ ശക്തിയാണ് യഥാർത്ഥമായിരിക്കുന്ന ശക്തി. ആ ഉപബോധ മനസ്സിന് ഉണർത്താൻ ആവശ്യമായത് ഒരു വലിയ ഉദ്ദേശം നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏത് രീതിയിലുള്ള ഉദ്ദേശം തിരഞ്ഞെടുക്കണമെന്ന് സ്വയം ഓരോരുത്തരും നിശ്ചയിച്ചിരിക്കേണ്ട കാര്യം. ആ കാര്യം നിശ്ചയിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഓരോ മനുഷ്യന്മാർക്കും ഉണ്ട്. ഏത് ടൈപ്പ് ഉദ്ദേശമാണ്, ഏത് ലെവൽ വരെയുള്ള, എത്ര ഹൈറ്റ്സിലുള്ള, എങ്ങനെയുള്ള ഉദ്ദേശം, എങ്ങനെയുള്ള ലക്ഷ്യം, എങ്ങനെയുള്ള ഡ്രീം ഞാൻ എൻ്റെ ലൈഫിൽ കാണുന്നുണ്ടോ, ആ ഡ്രീമാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് ആ ഒരു എനർജീനെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഒരു പ്രാവശ്യം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ പെർഫെക്റ്റായിട്ടൊരു വിഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെങ്കിൽ, ആ ഊർജം നമ്മുടെ ഉള്ളിൽ സ്വീകരിക്കുകയാണെങ്കിൽ, യെസ് എനിക്കിത് നേടിയേ പറ്റൂ എന്നൊരു കാര്യം വരികയാണെങ്കിൽ, ഓരോ തടസ്സത്തിനും നിങ്ങൾ തടഞ്ഞു നിർത്താൻ സാധ്യമല്ല. എല്ലാത്തിനെയും അതിജീവിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ട ഊർജം മനസ്സിൽ നിന്ന് വന്നിരിക്കും. ഒരു കാര്യം ഉറപ്പാണ്, ഒരു നദി കടക്കാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു കുഞ്ഞ് ബോട്ട് കാണുമെങ്കിൽ, ഒരു കടൽ കടക്കാൻ നമ്മൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കപ്പലിനെ ചിത്രം മനസ്സ് കാണിക്കൂ. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എൻ്റെ ഡ്രീം അല്ലെങ്കിൽ എൻ്റെ ജീവിത ഉദ്ദേശം ചെറുതാണെങ്കിൽ തീർച്ചയായിട്ടും ആ ലെവലുള്ളതായിരിക്കുന്ന ചിന്തകളെ മനസ്സിനുള്ളിൽ നിന്ന് വരുള്ളൂ. എൻ്റെ മനസ്സിലെ ഡ്രീം അഥവാ സ്വപ്നം വലുതാണെങ്കിൽ ആ ടൈപ്പ് ഓഫ് തോട്ട്സ് തീർച്ചയായിട്ടും മനസ്സിനുള്ളിൽ ജനിപ്പിക്കുകയും ചെയ്യും. എൻ്റെ മനസ്സിനുള്ളിൽ എനിക്കിതൊന്നും ആവില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യത്തിൽ എനിക്കങ്ങനെ പറ്റൂന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ആ ടൈപ്പ് ഓഫ് തോട്ട്സ് മാത്രമേ നമ്മുടെ മനസ്സ് ക്രിയേറ്റ് ചെയ്യുള്ളൂ. ഇതെനിക്ക് ചെയ്യാൻ സാധിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതോടെ മനസ്സ് ആ ടൈപ്പ് ഓഫ് തോട്ട്സിനെ ക്രിയേറ്റ് ചെയ്യായി.
അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് സ്വന്തം ഉദ്ദേശത്തെ വലിയൊരു സ്വപ്നമാക്കിക്കൊണ്ട് കാണുകയും ആ ഒരു ഹൈറ്റ്സിൽ എത്തണം എനിക്കെന്നുള്ളതായിരിക്കുന്ന തീരുമാനമെടുക്കുകയും അത് നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ആവാഹിക്കുകയും ചെയ്യേണ്ടത് ഓരോരുത്തരും ചെയ്യേണ്ട കർത്തവ്യമാണ്. ആ കർത്തവ്യത്തിൽ വിമുഖത കാണിക്കുന്ന ഒരാളെ സഹായിക്കാൻ ഈ ലോകത്ത് ഒരാൾക്കും സാധ്യമല്ല. ആ കർത്തവ്യത്തെ നിറവേറ്റുന്ന ഒരാളെ സഹായിക്കാൻ വേണ്ടി ഈ സൃഷ്ടിയിൽ സർവ്വജീവജാലങ്ങളും തന്നെ സഹയോഗികളാകും. അതുകൊണ്ട് സ്വന്തം ഉപബോധ മനസ്സിൻ്റെ ശക്തിയെ ഉണർത്തിയെടുക്കാൻ നമ്മുടെ ശക്തിശാലിയായിരിക്കുന്ന ഒരു വിഷനാണ് സഹായിക്കുക. നമ്മുടെ ഉദ്ദേശം, അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഉദ്ദേശത്തെ പെർഫെക്റ്റാക്കിക്കൊണ്ട് ക്ലിയർ ആക്കിക്കൊണ്ട് കാണൂ, അനുഭവിക്കൂ, അതായിത്തീരൂ നിങ്ങൾ എങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സ് അതിനു വേണ്ട എല്ലാ എനർജിയിനെയും എല്ലാ സാഹചര്യത്തിനും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടു തന്നിരിക്കും. നിങ്ങൾക്കത് നേടാനായിട്ട് സാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ ഉപബോധ മനസ്സിൽ നിന്ന് നിങ്ങളുടെ ഡ്രീം നേടാൻ വേണ്ടതായിട്ടുള്ള ഊർജത്തെ ഉൽപ്പാദിപ്പിക്കാൻ അഥവാ അതിനെ വീണ്ടും ഉണർത്തിയെടുക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ സർവശക്തനായ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഓം ശാന്തി. ദിവസം തോറും ജീവിത വിജയങ്ങൾക്ക് വെളിച്ചം വീശുന്ന പുത്തൻ വീഡിയോകൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ. ഒപ്പം ഞങ്ങളുടെ ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യൂ. നന്ദി.